ഇനി നമ്മൾ പഠിക്കുന്നത് ഡയലേറ്റ്സ് ആൻഡ് പോളറൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനാണ്. എന്താണ് ഡയലക്ട്രിക് എന്ന് പറഞ്ഞാൽ? ഡയലക്ട്രിക്സ് ആർ മെറ്റീരിയൽസ് വിച്ച് ഡു നോട്ട് കണ്ടക്ട് ഇലക്ട്രിസിറ്റി ബട്ട് ദ ട്രാൻസ്മിറ്റ് ഇലക്ട്രിക്കൽ എഫക്ട്സ് ഡ്യൂ ടു പോളറൈസേഷൻ. പോളറൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം കൊണ്ട് ഡയലക്ട്രിക്സ് ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യില്ല, പക്ഷേ ഇലക്ട്രിക്കൽ എഫക്ട്സ് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള കഴിവ് ഡയലക്ട്രിക്സിനുണ്ട്. നോൺ കണ്ടക്റ്റേഴ്സ് ആണ്, പക്ഷേ അതിലെ മോളിക്യൂൾസ് അല്ലെങ്കിൽ ആറ്റംസ് പോളറൈസ് ചെയ്യപ്പെടും. ആ പോളറൈസേഷൻ കൊണ്ട് ഉണ്ടാകുന്ന ഇലക്ട്രിക്കൽ എഫക്റ്റ് കൊണ്ട് ആ ഇലക്ട്രിക്കൽ വേരിയേഷൻസിനെ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ഡയലക്ട്രിക്സിന് കഴിയും. അപ്പോൾ അത് എന്താണ്, ആ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വാട്ട് ഇസ് മീൻ ബൈ പോളാർ മോളിക്യൂൾസ് ആൻഡ് വാട്ട് ഇസ് മീൻ ബൈ നോൺ പോളാർ മോളിക്യൂൾസ്. ഇഫ് ദ സെൻറ്റേഴ്സ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് ഓഫ് ദ മോളിക്യൂൾസ് കോയിൻസൈഡ് ദെൻ സച്ച് മോളിക്യൂൾസ് ആർ കോൾഡ് നോൺ പോളാർ മോളിക്യൂൾസ്. എക്സാമ്പിൾ H2 ഹൈഡ്രജൻ മോളിക്യൂൾ നോൺ പോളാറാണ്, ഓക്സിജൻ മോളിക്യൂൾ നോൺ പോളാറാണ്. സോ ഇഫ് ദ സെൻറ്റേഴ്സ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് ഇൻ എ മോളിക്യൂൾ കോയിൻസൈഡ് ദെൻ ദ മോളിക്യൂൾസ് ഈസ് സെഡ് ടു ബി നോൺ പോളാർ മോളിക്യൂൾ. നോൺ പോളാർ മോളിക്യൂളിന് എന്തില്ല? ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഡൈപോൾ മൊമെൻ്റ് ഉണ്ടാവില്ല. നോൺ പോളാർ മോളിക്യൂളിൻ്റെ ഒരു ഘടന വരയ്ക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കും. നോൺ പോളാറായിട്ടുള്ള മോളിക്യൂൾസ് ഉള്ള ഒരു മെറ്റീരിയൽ ഇലക്ട്രിക് ഫീൽഡ് എക്സ്റ്റേണലായിട്ട് അപ്ലൈ ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡ് സീറോ ആണെങ്കിൽ ഇതായിരിക്കും അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സർക്കിൾ ഷേപ്പിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ അസ്യൂം ചെയ്യുന്ന കാര്യം എന്താണ്? ദ സെൻറ്റേഴ്സ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് കോയിൻസൈഡ് ആൻഡ് ദെയർഫോർ ദർ ഇസ് നോ നെറ്റ് ഡൈപോൾ മൂവ്മെൻറ്റ് ഫോർ എവറി മോളിക്യൂൾ. നെറ്റായുള്ള ഡൈപോൾ മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള മോളിക്യൂൾസാണ് നോൺ പോളാർ മോളിക്യൂൾസ് എന്ന് പറയുന്ന. എക്സാമ്പിൾ സിമെട്രിക് മോളിക്യൂൾസ് ലൈക്ക് ഹൈഡ്രജൻ മോളിക്യൂൾ, ഓക്സിജൻ മോളിക്യൂൾ, എക്സെട്ര. ദെൻ ഇഫ് ദ മോളിക്യൂൾസ് ഹാവ് എ പെർമനൻ്റ് ഡൈപോൾ മൊമെൻ്റ് ദെൻ ദാറ്റ് മോളിക്യൂൾ ഇസ് സെഡ് ടു ബി പോളാർ മോളിക്യൂൾ. എക്സാമ്പിൾ HCl ഒരു പോളാർ മോളിക്യൂളാണ്. HCl മോളിക്യൂൾ എടുക്കുകയാണെങ്കിൽ ഈ ഹൈഡ്രജൻ്റെ ഭാഗത്ത് അല്പം പോസിറ്റീവ് ചാർജും ക്ലോറിൻ്റെ ഭാഗത്ത് ഒരു ഡെൽറ്റ നെഗറ്റീവ് ചാർജും ഉള്ളതായിട്ട് റെപ്രസെൻ്റ് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൽ ഇലക്ട്രോൺ പെയറിനെ ക്ലോറിൻ ആറ്റം അങ്ങോട്ട് വലിക്കുന്നത് കൊണ്ട് ആ ഭാഗത്ത് ഒരു അല്പം നെഗറ്റീവ് ചാർജ് വരും, അതേ എമൗണ്ട് പോസിറ്റീവ് ചാർജ് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ഭാഗത്ത് അപ്പിയർ ചെയ്യും. അപ്പോൾ ഇതൊരു ഡൈപ്പോളാണ്, ഇതൊരു പെർമനൻ്റ് ഡൈപ്പോൾ മൊമെൻ്റ് ഉള്ള മോളിക്യൂളാണ്. സോ ഇഫ് ദ സെൻറ്റേഴ്സ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് ആർ സെപ്പറേറ്റ് ബൈ എ സ്മോൾ ഡിസ്റ്റൻസ് ദെൻ സച്ച് എ മോളിക്യൂൾ ഹാവ് എ പെർമനൻ്റ് ഡൈപ്പോൾ മൊമെൻറ്റ്. അത്തരം മോളിക്യൂൾസും ഫീൽഡ് ഇല്ലെങ്കിൽ പോളറൈസ് ചെയ്യില്ല. അപ്പോൾ ആ മോളിക്യൂൾസ് സാധാരണ അതിൻ്റെ ഒരു മെറ്റീരിയൽ റാൻഡമായിട്ട് ഓറിയൻറ്റ് ചെയ്യപ്പെടും. പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും അടുത്തടുത്തൊക്കെ വരുന്ന രീതിയിലൊക്കെ ഓറിയൻറ്റ് ചെയ്യും. പല രീതിയിൽ ഓറിയൻറ്റ് ചെയ്യുമ്പോൾ നെറ്റായിട്ട് നമുക്ക് പുറമേക്ക് ഒരു ഡൈപോൾ മൊമെൻറ്റ് കിട്ടാത്ത രീതിയിലായിരിക്കും ഒരു എക്സ്റ്റേണൽ ഫീൽഡ് ഇല്ലാത്ത ഒരവസ്ഥയിൽ അത് ബിഹേവ് ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കും. എക്സ്റ്റേണൽ ഫീൽഡ് അപ്ലൈ ചെയ്യുമ്പോൾ നോൺ പോളാർ ആണെങ്കിൽ ദെൻ ദ മോളിക്യൂൾ ഗെറ്റ് സ്ട്രെച്ച്ഡ്, ദാറ്റ് മീൻസ് ദ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ചാർജസ് ഗെറ്റ് സെപ്പറേറ്റഡ് ബൈ എ സ്മോൾ എമൗണ്ട് ആൻഡ് ദസ് ദ മോളിക്യൂൾ ബിക്കംസ് പോളറൈസ്ഡ്. സിമിലർലി ഇൻ ദ കേസ് ഓഫ് പോളാർ മോളിക്യൂൾസ് ദ മോളിക്യൂൾസ് ആർ റീഓറിയൻറ്റഡ് വെൻ ആൻ എക്സ്റ്റേണൽ ഫീൽഡ് ഈസ് അപ്ലൈഡ്. എക്സ്റ്റേണൽ ഫീൽഡ് അപ്ലൈ ചെയ്യുമ്പോൾ മോളിക്യൂൾസ് റീഓറിയൻ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഡയറക്ഷൻ ഫീൽഡ് ഡയറക്ഷനിൽ അലൈൻ ചെയ്യും. കുറേ മോളിക്യൂൾസ് ഫീൽഡ് ഡയറക്ഷൻ തന്നെ അലൈൻ ചെയ്യും. സോ ദെയർ വിൽ ബി എ നെറ്റ് ഡൈപോൾ മൊമെൻ്റ് ഫോർ ദ മെറ്റീരിയൽ. ആ ഒരു സാമ്പിളിന് ഒരു നെറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉണ്ടാകും. അപ്പോൾ എന്താണ് പോളാർ മോളിക്യൂൾ, എന്താണ് നോൺ പോളാർ മോളിക്യൂൾ? ഇഫ് ദ സെൻറ്റേഴ്സ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് കോയിൻസൈഡ് ദെൻ സച്ച് മോളിക്യൂൾ ഈസ് കോൾഡ് എ നോൺ പോളാർ മോളിക്യൂൾ. എക്സാമ്പിൾ സിമെട്രിക് മോളിക്യൂൾസ് ലൈക്ക് H2, O2, etc. എന്താണ് പോളാർ മോളിക്യൂൾസ് എന്ന് പറയുന്നത്? ഇഫ് ദ സെൻറ്റേഴ്സ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് ഓഫ് ദ മോളിക്യൂൾ ഡു നോട്ട് കോയിൻസൈഡ് സച്ച് മോളിക്യൂൾസ് ആർ കോൾഡ് പോളാർ മോളിക്യൂൾസ്.
polar molecules have a permanent dipole moment. Non-polar molecules do not have a permanent dipole moment. But when non-polar molecules are placed in an external field, the centers of positive and negative charges get separated. And so they develop a dipole moment of their own. Also, when polar molecules are placed in an electric field, the molecules get rearranged parallel to the applied field, and thereby they produce their own dipole moment. Appo endana polarization nu paranjal, polarization is the process by which non-polar molecules are polarized due to stretching in an external field, and polar molecules are polarized due to their alignment parallel to the field in the external field. Ini idinagathu oru conductinagathu enthu sambhavikkunnu adupole thanne oru dielectricinagathu enthu sambhavikkunnu ullana nammal ഇവിടെ ഈ ഡയഗ്രത്തിൽ കാണിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. പുറമേ നമ്മൾ ഈ സീറോ വെക്റ്റർ എന്ന ഫീൽഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഒരു കണ്ടക്ടർ ആണെങ്കിൽ അതിനകത്ത് ഫീൽഡ് റൈറ്റിലേക്ക് ആക്ട് ചെയ്യുമ്പോൾ ഇവിടെ ചാർജസ് ഇൻഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഫീൽഡ് ആക്ട് ചെയ്യും. അതിൻ്റെ ഇൻറ്റേണലായി ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു ഫീൽഡാണ് ഈ വെക്റ്റർ ഇന്നെന്ന് കൊടുത്തിരിക്കുന്നത്. ദീസ് ടു ഫീൽഡ്സ് ഇൻസൈഡ് ദ കണ്ടക്ടർ വിൽ ബി ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ്, സോ ദേ ക്യാൻസൽ ഔട്ട്. അതുകൊണ്ടാണ് ദ ഫീൽഡ് ഇൻസൈഡ് എ കണ്ടക്ടർ സീറോ ആകുന്നത്. അപ്പോൾ സോ ദ റിസൾട്ടൻ്റ് ഫീൽഡ് ഈസ് ഇ സീറോ വെക്ടർ പ്ലസ് ഇ ഇൻ വെക്ടർ ഈസ് ഈക്വൽ ടു സീറോ. ഈ ഭാഗത്ത് ഇപ്പോൾ നെറ്റ് ഫീൽഡ് ഇവിടെ സീറോ ആകുന്ന അവസ്ഥ വരാനുള്ള കാരണം ക്ലിയർ ആണല്ലോ. ഇതാണ് അപ്ലൈഡ് ഫീൽഡിന് ഈക്വലൻ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ മെറ്റീരിയലിൻ്റെ സൈഡ്സ് രണ്ട് എൻഡുകൾ രണ്ട് ഫേസുകൾ ഈക്വലൻ്റ് ഓപ്പോസിറ്റ് ചാർജ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ചാർജസ് ഇവിടെ ഇങ്ങനെ അലൈൻ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അതിനകത്ത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫീൽഡ് ഈക്വൽ ആയിട്ടുള്ള ഫീൽഡ് തന്നെ വരുമ്പോൾ നെറ്റ് ഫീൽഡ് സീറോ ആകുന്നത് കൊണ്ടാണ് ഒരു കണ്ടക്ടറിനകത്ത് നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് സീറോ ആകുന്നത്. അതേ സമയത്ത് ഒരു ഡയലക്ട്രിക് വരികയാണെങ്കിൽ ആ ഡയലക്ട്രിക്കിൽ എക്സ്റ്റേണൽ ഫീൽഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ഫീൽഡ് അങ്ങോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നു. ഇതിനകത്ത് ഈ മോളിക്കുലർ ഡൈപോൾസ് അലൈൻ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഈ ഭാഗത്ത് ഒരു നെറ്റ് പോസിറ്റീവ് ചാർജ് ഡെവലപ്പ് ചെയ്യും, ഇവിടെ നെറ്റ് നെഗറ്റീവ് ചാർജ് ഡെവലപ്പ് ചെയ്യും. അങ്ങനെ ഈ രീതിയിൽ ഒരു ചാർജ് ഡെൻസിറ്റി, പോസിറ്റീവ് ചാർജ് ഡെൻസിറ്റി സിഗ്മ പി ഡ്യൂ ടു പോളറൈസേഷൻ അപ്പിയേഴ്സ് ഹിയർ, ഹിയർ മൈനസ് സിഗ്മ പി അപ്പിയേഴ്സ്. ആ രീതിയിൽ ഇവിടെ ഫോം ചെയ്യുന്ന ആ പോളറൈസേഷൻ കൊണ്ടുള്ള ചാർജ് ഡെൻസിറ്റി കാരണം ഇതിനകത്ത് എന്ത് ഫോം ചെയ്യും? ഫീൽഡ് നേരെ ഓപ്പോസിറ്റായിട്ട് അപ്ലൈഡ് ഫീൽഡിനെതിരായിട്ട് ഫീൽഡ് ഫോം ചെയ്യുമ്പോൾ റിസൾട്ടൻ്റ് ഫീൽഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ വെക്റ്റർ സം ആയിരിക്കും. ആ വെക്റ്റർ സം എന്ന് പറയുന്നത് നോട്ട് ഈക്വൽ ടു സീറോ ആയിരിക്കും. എന്തുകൊണ്ടാണ്? അപ്ലൈഡ് ഫീൽഡാണ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. പോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഈ മോളിക്യൂൾസിൻ്റെ അലൈൻമെൻറ്റ് കൊണ്ട് വരുന്ന പോളറൈസേഷനാണ്. അത് അത്ര സ്ട്രെങ്ത് ഉള്ളതല്ല. അതുകൊണ്ട് ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റേണലായിട്ട് ആ പോളറൈസ്ഡ് മോളിക്യൂൾസ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻറ്റേണൽ ഫീൽഡ് എന്ന് പറയുന്നത് അപ്ലൈഡ് ഫീൽഡായ ഈ സീറോ വെക്റ്റിനേക്കാളും കുറവായിരിക്കും. അതുകൊണ്ട് നെറ്റ് ഫീൽഡ് എന്ന് പറയുന്നത് നോട്ട് ഈക്വൽ ടു സീറോ ആയിട്ട് വരും. അതാണ് അതിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ഡയലക്ട്രിക് ഒരു ഇലക്ട്രിക് ഫീൽഡിൽ കൊണ്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് അതിൻ്റെ സർഫസിൽ പോളറൈസേഷൻ കൊണ്ട് ചാർജ് ഡെൻസിറ്റി ഡെവലപ്പ് ചെയ്യും എന്നുള്ളതാണ്. എ യൂണിഫോംലി പോളറൈസ്ഡ് ഡയലക്ട്രിക് ആൻഡ് ഇറ്റ് സർഫസ് ചാർജ് ഡെൻസിറ്റി, അതാണ് ഈ ഡയഗ്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് യൂണിഫോംലി ചാർജ് ആയുള്ള ഒരു ഡയലക്ട്രിക്കാണ്. ആ രീതിയിൽ ആണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി എന്താണ് പോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ, പോളറൈസേഷൻ ഈസ് ദ മെത്തേഡ് ബൈ വിച്ച് എ ഡയലക്ട്രിക് ഈസ് പോളറൈസ്ഡ്. ദാറ്റ് മീൻസ് വെൻ എ പോളാർ ഡയലക്ട്രിക് ഈസ് പ്ലേസ്ഡ് ഇൻ അൻ ഇലക്ട്രിക് ഫീൽഡ്, ദ മോളിക്യൂൾസ് ഹാവിങ് പെർമനൻ്റ് ഡൈപോൾ മൊമെൻറ്റ്സ് അലൈൻ പാരലൽ ടു ദ ഫീൽഡ് ഡയറക്ഷൻ, thereby producing an internal field and producing an external surface charge density sigma p. എന്തുകൊണ്ട് അതിൻ്റെ അകത്ത് സർഫസ് ചാർജ് ഡെൻസിറ്റി ഡെവലപ്പ് ചെയ്യാത്തത്?
ഇവിടെ അകത്തെ ചാർജ് ഡെൻസിറ്റി എന്ന് പറയുന്നത് സീറോ ആയിട്ട് പോകുന്നു. എന്തുകൊണ്ടാണ്? പോസിറ്റീവ് ചാർജസും നെഗറ്റീവ് ചാർജസും അടുത്തടുത്തിരിക്കുന്നതുകൊണ്ട് അത് നള്ളിഫൈ ചെയ്ത് പോകും, ക്യാൻസൽ പോകും. പക്ഷേ ഈ എൻഡിലിരിക്കുന്ന ഡൈപോൾസിൻ്റെ പോസിറ്റീവ് ചാർജ് ഇവിടെ പ്രകടമാകുന്നു, ഇവിടെ നെഗറ്റീവ് ചാർജ് പ്രകടമാകുന്നു. അതുകൊണ്ടാണ് ഒരു ഡൈപോൾ ഇലക്ട്രിക് ഫീൽഡ് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് ഫേസിലും പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് അപ്പിയർ ചെയ്യുന്നതും. അതുപോലെ ഒരു ചാർജ് ഡെൻസിറ്റി, നെഗറ്റീവ് ചാർജ് ഡെൻസിറ്റി ഏത് ഭാഗത്താണ് ഫീൽഡ് വരുന്നത്, ആ ഫീൽഡിനെ ഫേസ് ചെയ്യുന്ന ആ ഒരു ഫേസിൽ നെഗറ്റീവ് ചാർജ് ഡെൻസിറ്റി അപ്പിയർ ചെയ്യും. അതുപോലെ തന്നെ ഫീൽഡിൻ്റെ ആ ഡയറക്ഷനിൽ പോസിറ്റീവ് ചാർജ് ഡെൻസിറ്റിയും അപ്പിയർ ചെയ്യും. അതാണ് ഡൈപോൾ ഒരു ഇലക്ട്രിക് ഫീൽഡ് വെച്ചാലുള്ള കാര്യം എന്ന് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ക്വാണ്ടിറ്റി പഠിക്കാനുണ്ട്. ദറ്റ് ഈസ് പോളറൈസേഷൻ. പോളറൈസേഷൻ ഈസ് ദ നെറ്റ് ഇലക്ട്രിക് ഡൈപോൾ മൊമെൻ്റ് അക്വയേർഡ് ബൈ ദ ഡൈലക്ട്രിക് പെർ യൂണിറ്റ് വോളിയം. അപ്പോൾ ഡൈലക്ട്രിക് ഫീൽഡ് വയ്ക്കുമ്പോൾ പോളറൈസ് ചെയ്യപ്പെടും, അതിനകത്ത് ഡൈപോൾ മൊമെൻ്റ്സ് എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നെറ്റ് ഡൈപോൾ മൊമെൻ്റ് നമുക്ക് കിട്ടും. ആ നെറ്റ് ഡൈപോൾ മൊമെൻ്റ് അക്വയേർഡ് പെർ യൂണിറ്റ് വോളിയമാണ് ഇതിൻ്റെ പോളറൈസേഷൻ എന്ന് പറയുന്നത്. സോ പോളറൈസേഷൻ ഓഫ് ദ ഡൈലക്ട്രിക് ഈസ് ഡിഫൈൻഡ് ആസ് ദ നെറ്റ് ഡൈപോൾ മൊമെൻ്റ് അക്വയേർഡ് പെർ യൂണിറ്റ് വോളിയം. ആൻഡ് ഇറ്റ് ഈസ് റെപ്രസെൻറ്റ് ബൈ പി വെക്ടർ. ആൻഡ് പി വെക്ടർ ഈസ് പ്രൊപ്പോർഷണൽ ടു ദ അപ്ലൈഡ് ഇലക്ട്രിക് ഫീൽഡ്. ദ പോളറൈസേഷൻ വെക്ടർ പി വെക്ടർ ഈസ് ദ നെറ്റ് ഇലക്ട്രിക് ഡൈപോൾ മൊമെൻ്റ് അക്വയേർഡ് ബൈ ദ ഡൈലക്ട്രിക് പെർ യൂണിറ്റ് വോളിയം. ആൻഡ് ഇറ്റ് ഈസ് പ്രൊപ്പോർഷണൽ ടു ദ അപ്ലൈഡ് ഇലക്ട്രിക് ഫീൽഡ് ഇ വെക്ടർ. ദാറ്റ് മീൻസ് പി വെക്ടർ ഈസ് പ്രൊപ്പോർഷണൽ ടു ഇ വെക്ടർ. ആൻഡ് ദിസ് ഈസ് റിട്ടൺ ആസ് പി വെക്ടർ ഈക്വൽസ് കൈ ഇ ഇൻടു ഇ വെക്ടർ. ദിസ് ഈസ് കോൾഡ് ദ ഇലക്ട്രിക് സസെപ്റ്റബിലിറ്റി ഓഫ് ദ സ്പെസിമെൻ. ദിസ് ഈസ് നോൺ ആസ് ദ ഇലക്ട്രിക് സസെപ്റ്റബിലിറ്റി ഓഫ് ദ സ്പെസിമെൻ. ദിസ് ഈസ് ദ എക്സ്പ്രഷൻ ഫോർ ദ പോളറൈസേഷൻ വെക്ടർ. പി വെക്ടർ ഈക്വൽസ് കൈ ഇ ഇൻടു ഇ വെക്ടർ. ഓക്കെ.